So please take your textbook. Page number 67 ആണ് ഈ ഒരു പാഠം. കവിത ചമക്കത്തേ താരേ, ട്വിങ്കിളിംഗ് സ്റ്റാർസ്. तो बच्चे आप लोग जानते हैं, क्या जानते हैं, आसमान में अंधेरी रात में आसमान में कौन आता है, वो रात में कौन आता है आसमान में बताइए कौन? चंदा और तारे, अले मून स्टार्स रात्रि आकाशत वरा. सो तो आप लोगों ने वो कभी देखा है दृश्य आप लोगों ने कभी देखा है? ओके कणी वीटे टेरस कैरी मोलोट नोक नाव दिवस ना भंगी मे ना रसम भंगी कंकोटि ना रसम. सो अद अभिप्राय टीचर विचार टीचर गूगल मीट क्लास वाणी झाच आसमान में टिम टिम करते हुए चमकते तारे हमारे मन में उमंग तथा उत्सुकता का भाव जगाते हैं. आसमान में चमकते हुए असंख्य तारे ऐसे सुंदर लगते हैं जैसे गहरी नीली चादर पर मोती चमक रहे हो. आसमान में टिम टिम करते हुए चमकते तारे आसमान का मतलब क्या है? आसमान का मतलब है स्काई, आकाशम. आकाशतल टिम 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 ट्विंकलिंग मींस अदान मिन्नितिलंगुन्न चमकते तिलंगुन्न नक्षत्रंगल हमारे मन में उमंग तथा उत्सुकता का भाव जगाते हैं. നമ്മളുടെ മനസ്സിൽ ഉമങ്ക് ഉത്സാഹവും സന്തോഷവും എല്ലാം എന്തു ചെയ്യുന്നുണ്ട് ഉണർത്തുന്നുണ്ട് നിറയ്ക്കുന്നുണ്ട് അല്ലേ. നമുക്ക് ഇങ്ങനെയുള്ള ദൃശ്യങ്ങളെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തു ചെയ്യും? മാരെ മൺ സന്തോഷസേ പത്തേ ഹി ഉത്സാഹ ഉമങ്ക് നമുക്ക് എന്തായിട്ട് മാറ്റാം? संतोष से फरते हैं. आसमान में चमकते हुए असंख्य तारे ऐसे सुंदर लगते हैं जैसे गहरी नीली चादर पर मोती चमक रहे हो. इन्हें आसमान में चमकते हुए असंख्य तारे आकाश तिलंगुन्न नक्षत्रंगलुंड असंख्य मीन्स धारा. इन्हें ടീച്ചറിന് മലയാളം പറഞ്ഞിട്ട് ടീച്ചറിന് മലയാള വാക്കുകൾ കുറച്ച് കിട്ടുള്ളൂ. സോറി മക്കളെ, മാക്സിമം ടീച്ചർ മലയാളം യൂസ് ചെയ്യും. ഓക്കെ. ആസ്മാൻ മേ ചമക്കത്തെ ഹുയേ അസംഖ്യ താരേ ഐസേ സുന്ദർ ലഗ്തേ ഹേ. ആകാശത്ത് തിളങ്ങുന്ന ധാരാളം നക്ഷത്രങ്ങൾ എങ്ങനെയാണ് ഐസേ സുന്ദർ ലഗ്തേ ഹേ കാണുമ്പോഴേ ഇത്രത്തോളം ബ്യൂട്ടിഫുൾ ആണ്, ഇത്രത്തോളം മനോഹരമാണ്. സുന്ദർ മീൻസ് ബ്യൂട്ടിഫുൾ. എത്രത്തോളം ഗഹരി നീലി ചാദർ വളരെ വലിയ ഗഹരി വലിയ എന്താണ് ചാദർ? ചാദർ മീൻസ് പുതപ്പ്. പുതപ്പിൽ എന്താണ് മോത്തി ചമക് രഹേ? മോത്തി മീൻസ് വൈറ്റ് പേൾ ആണ് മോത്തി.
മോത്തി ചമക് ദേഹേ ഹോ മോത്തി തിളങ്ങുന്നത് പോലെ നമുക്ക് അമ്മമാര് ഷോൾ കണ്ടിട്ടില്ലേ ചില ചിലപ്പോഴൊക്കെ ചിലപ്പോ ഷോളില് കുത്തൊക്കെ വെച്ച് ഷോൾ കണ്ടിട്ടില്ലേ അത് എന്തുപോലെ മറ്റേ മറ്റേ സ്റ്റോൺ വെച്ച് സാരികള് ആ ഒരു തിളക്കം പോലെ നമുക്ക് എന്ത് ചെയ്യും ആകാശത്ത് നക്ഷത്രങ്ങൾ തിളങ്ങുന്നതായിട്ട് തോന്നും ഇത് പറയുന്നുള്ളേ ഇൻട്രൊഡക്ഷൻ നോക്കിവിടുക ആസ്മാൻ മേ ടിം ടിം കത്തി ഹുയി ചമക്കുത്തി താരെ ഹമാരി മൻ മേ सॉरी हमारे मन में उमंग तथा उत्सुकता के भाव जगाते हैं आसमान में चमकते हुए असंख्य तारे ऐसे सुंदर लगते हैं जैसे गहरी नीली चादर पर मोती चमकते हैं वो पेन्नाड പറയുന്നത് आसमान में ആകാശത്തില മിന്നി മിന്നി തിളങ്ങുന്ന ധാരാളം തിളങ്ങുന്ന നക്ഷത്രങ്ങളുണ്ട് അതെന്താണ് നമ്മുടെ മനസ്സിലെ സന്തോഷത്തെയും ഉത്സാഹത്തെയും ഒന്നിനെ ഉണർത്തുന്നു ആകാശത്തിലെ തിളങ്ങുന്ന ഈ നക്ഷത്രങ്ങളെ കണ്ടാൽ നമുക്ക് എങ്ങനെ തോന്നും വളരെ വിശാലമായ ഒരു നീല പുതപ്പില് മുത്തുകൾ മാരി വിതറിയിരിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നു ആ ഇൻട്രൊഡക്ഷൻ മനസ്സിലായല്ലോ സ്മിമായ तो इसे एक बार पढ़िए दूर चंदा के देश में आसमान की नीली चादर पर सुंदर परियों के वेश में टिम टिम तारे चमकते हैं आसमान को देख दीपा ने पूछा अपनी मम्मी से रात के समय अंधेरे में ऊपर एक क्या जगमगाते हैं क्या माँ आसमान में रोज दीप चलाए जाते हैं या माँ ईश्वर के घर में रोज दिवाली मनाते हैं एक सुंदर बोली माँ दीपा से सूर्य छिपे जब रात होती है तब नील गगन पर जगमग करते टिम टिम तारे चमकते हैं पिंडा परिणत दूर चंदा के देश में एक बार फिर टीचर के साथ पढ़ने की कोशिश कीजिए एक बार फिर पढ़ने की कोशिश कीजिए दूर चंदा के देश में आसमान की नीली चादर पर सुंदर परियों के वेश में टिम टिम ना तारे चमकते हैं आसमान को देख दीपा ने पूछा अपनी मम्मी से रात के समय अंधेरे में ऊपर ये क्या जगमगाते हैं क्या माँ आसमान में रोज दीप जलाए जाते हैं या माँ ईश्वर के घर में रोज दिवाली मनाते हैं एक सुंदर बोली माँ दीपा से सूर्य छिपे जब रात होती है तब नील गगन पर जगमगा करते टिम टिम तारे चमकते हैं अब टीचरोड़ वाईकानु पटलो बच्चे आप लोगों को टीचर एक सुझाव दूंगी निर्देश होगा तो बच्चे आप अभी छोटे हैं चुदान इसलिए तुम्हारा दिमाग तेज है അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബുദ്ധി എന്താണ് തേസ് കുറച്ചുകൂടി സ്പീഡാണ് വളരെ ഷാർപ്പാണ് സോ അഗർ ഈ സമയ ആപ് ജ്യാദാ സേ ജ്യാദാ പഠായി പർ കോൺസെൻട്രേറ്റ് കരേ തോ ആപ്കാ ഭവിഷ്യ അച്ഛാ ഹോഗാ നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ കൂടുതൽ പഠിത്തത്തെ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഫ്യൂച്ചർ നന്നാകും തോ ഹം അച്ഛേ സേ टीचर को पता है आप लोग छोटे हैं आप लोगों को कुछ नहीं जानता कुछ नहीं मालूम वो टीचर को पता है टीचर അറിയാം നിങ്ങൾ ചെറുതാണ് നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല നിങ്ങൾക്ക് ഒന്നും അറിയില്ല പക്ഷേ ടീച്ചർക്ക് അറിയാം തോ ജാൻനി കി കോശിഷ് കിജിയെ നിങ്ങൾ അറിയാനായിട്ട് പരിശ്രമിക്കൂ ജോഫി കാരിഹി ജോഫി ഫാഷാഹി ഹമാര आप लोग जानते हैं हम अभी तीन तीन लांग्वेज पढ़ते हैं अरे ना मूल लांग्वेज पढ़ी बेटा हिंदी मलयालम इंग्लिश सो वो उसे उसे पढ़ने की कोशिश
मत करो, उसे जानने की कोशिश करो। अब पढ़ानल श्रमिक अट्ठा श्रमिक तो किसी से जानना ही पढ़ाई होती है। नाम एने मनसिया पढ़ा पू सो वे समय वे समय वे वाईक हिंदी बुक वे वाईक ടീച്ചറിന് ആദ്യം ഇഷ്ടമല്ലാത്ത വിഷയം ഇരുന്ന് ടീച്ചർ പിന്നീട് ടീച്ചറിന് ഇഷ്ടമല്ലാത്ത വിഷയം ഇതൊന്നും അല്ല കേട്ടോ, അതിന് ടീച്ചർ പറയത്തില്ല. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരുപാട് തവണ നമ്മൾ ട്രൈ ചെയ്യുക, അപ്പോഴും നമുക്ക് എളുപ്പം വരും. ടീച്ചർ പഠിപ്പിച്ച ടീച്ചർമാർ പറയും, ഹിന്ദി ന്യൂസ് കേൾക്കുക, കാർട്ടൂൺ കാണുക, പാട്ട് കേൾക്കുക, ഹിന്ദി ഫിലിംസ് കാണാനൊക്കെ പറയും. അതൊക്കെ കണ്ടതിന്റെ ഫലമായിട്ടാണ് ടീച്ചറിന് പഠിക്കാൻ പറ്റിയത് എന്ന് ടീച്ചറിന്റെ ഒരു വിശ്വാസമുണ്ട്. അത് എന്തായാലും ടീച്ചറിനെ പഠിപ്പിച്ച ഗുരുനാഥന്മാര് അതിപ്പോഴും ടീച്ചർ ഓർക്കും വരും. അവരുടെ ആ ഒരു വലിയ മനസ്സാണ് ടീച്ചറിനെ പഠിക്കാൻ പറ്റിയത്. സോ നിങ്ങളും എന്ത് ചെയ്യുക, പ്ലേ കോശിഷ് കീജിയെ കിസിക്കോ ജാനേകി കോശിഷ് കീജിയെ, നമ്മൾ ഈ കാര്യം പഠിക്കാനായിട്ട് ശ്രമിക്കൂ, അറിയാനായിട്ട് ശ്രമിക്കൂ. ഓക്കെ, നമുക്ക് കണ്ടു നോക്കാം. दूर चंदा के देश में आसमान की नीली चादर पर सुंदर परियों के वेश में टिम टिम तारे चमकते हैं। दा പറയുന്നത് दूर दूर में सगले अंगुल बाढ़ दूर എന്താണ് चंदा के देश में चंद्रന്റെ രാജ്യത്ത് चंदा के देश എന്താണ് आसमान में दूर आसमान में चंदा मून चंद्रन देश कंट्री सो दूर आसमान में दूर എന്താണ് आसमान में आसमान की नीली चादर पर ആകാശത്തിന്റെ നീല പുതപ്പിൽ നീല ആകാശത്തിൽ എന്താണ് ആകാശം എന്ത കളറാണ് ബ്ലൂ അല്ലേ ആ ആകാശത്തിന്റെ നീല പുതപ്പിൽ എന്താണ് സുന്ദർ പരിയോങ്കി വേഷ്മേം സുന്ദർ മനോഹരങ്ങളായ മനോഹരമായ പരി പരിയാരാണ് മാലാഖ മാലാഖമാര ഇഷ്ടമാണ് പരി പരി നിങ്ങളെല്ലാം കുഞ്ഞു മാലാഖമാരാണ് ടീച്ചർ എന്താ മീൻസ് എന്താണ് ഫേറി ഫേറി മീൻസ് എന്താണ് മാലാഖ കുഞ്ഞു മാലാഖമാരുടെ വേഷ്മേം വേഷ് മീൻസ് ഔട്ട്ഫിറ്റ് ആ ഒരു ഔട്ട്ഫിറ്റില് ആ ഒരു വേഷത്തില് ടിം ടിം താരേ ചമക്കുതേ ഹേ ടിം ടിം താരേ നക്ഷത്രങ്ങൾ എന്ത് ചെയ്യും ടിം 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 മിന്നി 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 എന്ത് ചെയ്യുന്നുണ്ട് തിളങ്ങുന്നുണ്ട് ചമക്കുന്ന ചമക്കുന്ന തിളങ്ങുക ഷൈനിങ് മീൻസ് എന്താണ് നമുക്കറിയാം നക്ഷത്രങ്ങള് മിന്നി മിന്നി മിന്നിയാണ് എന്ത് ചെയ്യുന്നത് തിളങ്ങുന്നത് അപ്പൊ എന്താണ് പറയുന്നത് ദൂർ ചന്ദാക്കേ ദേശ്മേം അങ്ങ് ദൂരെ ചന്ദ്രന്റെ എന്താണ് രാജ്യത്ത് സുന്ദരമായ നീലാകാശത്തിന്റെ പുതപ്പില് മനോഹരമായ പരികളുടെ വേഷത്തില് നക്ഷത്രങ്ങള് മിന്നി മിന്നി തിളങ്ങുന്നു ഓക്കെ ആസ്മാൻ കോ ദേഖ് ദീപാനേ പൂച്ച അപ്നേ മമ്മി സേ ഈ കാഴ്ച ആര് കണ്ടു ദീപാനേ ദേഖാ ഇസ്നേ ദേഖാ ദീപാനേ ദേഖാ ദീപാനേ ക്യാ ദേഖാ ആസ്മാൻ മേ താരേ ടിം ടിമാതീ ഹേ അല്ലെങ്കിൽ ടം ടമാതീ ഹേ ആകാശത്ത് നക്ഷത്രങ്ങൾ എന്ത് ചെയ്യുന്നു മിന്നി മിന്നി തിളങ്ങുന്നു തോ ദാ ദീപാനേ പൂച്ച മമ്മി സേ ദീപാ ദീപാനേ മമ്മി സേ പൂച്ച എന്താണ് रात के समय अंधेरे में ऊपर क्या जगमगाते हैं मम्मा रात के समय रात रात्रि എന്താണ് അന്ധേരെ മേ മന്ദിര ഡാർക്നസ് ഇരുട്ട് അന്ധേര ഡാർക്നസ് ഇരുട്ട് ഇരുട്ടിൽ എന്താണ് ഊപ്പർ ഈ ക്യാ ജഗ്മഗാതെ ഹേ മുകളിൽ എന്താണ് അങ്ങ് മുകളില് എന്താണ് ജഗ്മഗാതെ ഹേ ജഗ്മഗാന തിളങ്ങുന്നത് ഷൈനിങ് തിളങ്ങുന്നത് അന്ന് ദൂരെ ആകാശത്ത് എന്താണ് തിളങ്ങുന്നത് ക്യാമ ആസുമാൻ മേ റോസ് ദീപ് ജലായേ ജാതേ ഹേ ക്യാമ ക്യാ മേ
ആസമാനേം ആകാശത്തിലെ റോസ് റോസ് ഡേ എല്ലാ ദിവസവും ദീപ ജലായി ജാത്തേ ഹേ ദീപ ദീപങ്ങള് വിളക്കുകള് അല്ലേ വിളക്കുകള് ലൈറ്റ്സ് കത്തിക്കുമോ ആകാശത്ത് ആരെങ്കിലും ലൈറ്റ്സുകൾ കത്തിക്കുമോ ജലാനാ കത്തിക്കുക അതെന്ത് ചെയ്യണം यम्मा ईश्वर के घर में रोज दिवाली मनाते हैं अदमात्रे अम्मे इन दैवे वीटल ईश्वर के घर दैवे वीटल रोज डेली दीपावली आघोषिकमो दिवाली मीन्स दिवाली दिवाली मनाना फेस्टिवल अब आघोषिक अल ईश्वर नाटल एल ദീപാവലി ആഘോഷിക്കുമോ അതായത് ഈശ്വരന്റെ നാട്ടിൽ എന്നും എന്ത് തന്നെ ദീപാവലി ആണോ എന്നാണ് കുട്ടി ചോദിക്കുന്നത് ഇത് കേട്ട് അമ്മ ദീപയോട് പറഞ്ഞു എന്ത് പറഞ്ഞു സൂര്യ ചിപ്പേ ജിപ് രാത് ഹൂത്തി ഹേ സൂര്യൻ ഒളിക്കും സൂര്യൻ അസ്തമിക്കും മറയും ജിപ് രാത് ഹൂത്തി ഇപ്പഴ രാത്രിയാകുമ്പോഴ് സന്ധ്യയാകുമ്പോഴ് ജിബ് സായം ഹോത്തേത്തോ സൂരജ് ആ സൂര്യ അസ്ത ഹോത്തേ അല്ലെ നമുക്കറിയാം വൈകുന്നേരമാകുമ്പോഴ് സൂര്യൻ അസ്തമിക്കും തപ് നീലഗഗൻ പർ ജഗ്മഗ് കർത്തേ അപ്പോഴെന്താണ് നീലാകാശത്ത് ജഗ്മഗ് കർത്തേ തിളങ്ങി തിളങ്ങി എന്താണ് ടിം ടിം താരേ ചമക്കുത്തേ ഹേ നക്ഷത്രങ്ങള് മിന്നി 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 തിളങ്ങുന്നു आसमान को देख दीपा ने पूछा अपनी मम्मी से रात के समय अंधेरे में ऊपर क्या जगमगाते हैं क्या माँ आसमान में रोज दीप जलाए जाते हैं या माँ ईश्वर के घर में रोज दिवाली मनाते हैं एक सुनकर बोली माँ दीपा से सूर्य छिपे जब रात होती है तब नील गगन पर जगमग करते टिम टिम तारे चमकते हैं पाठ वाई क्या मनसलाई का विश्वसिको पाठ मीनिंग मनसलाई का विश्वसिको तो इसे बार बार देखो अपने वीडियो ഒരു തവണ കണ്ടാൽ നമുക്ക് മനസ്സിലാകണമെന്നില്ല വീഡിയോ ഒരു തവണ കണ്ടാൽ നമുക്ക് മനസ്സിലാകണം ഇന്ന് ഇല്ല ഓക്കേ ദെൻ ഗ്ലോസറി ചാദർ ചാദർ മീൻസ് ഷീറ്റ് ബെഡ് ഷീറ്റ് എന്നൊക്കെ പറയും ചാദർ വെഷ് രൂപ ओके जगमगाते है चमकते सूर्य छिपना मीन्स अस्त होना मीन्स अस्तमिकुगा परी मीन्स मालाखा मीन्स फेरी अंधेरा अंधेरा डार्कनेस ई वर्डुगल एल्लाम निंगल पढ़िच्च वर्डुगल आण दीप दिया अल्लेंकिल लैंप गगन आकाश एन्नुगल स्काई इत्रेम वर्डुगल इन्न एझुतुगा बाकी वाक्कुगल आसमान कैसा दिखता है बताइए आसमान कैसा दिखता है नीली चादर की तरह दिखता है ले आसमान में तारे कैसे लगते हैं इंगने आना नक्षत्रंगल नीले चादर पर मोतियों अले मुत्तुगल पोले तोड़ी की नुड़ तारे कैसे चमकते हैं इंगने आना नक्षत्रंगल तलंगना दा टिम टिम അല്ലെങ്കിൽ ജഗ്മഗാത്തെ ഹേ ദീപാനെ മമ്മാസെ ക്യാ പൂച്ച അമ്മയുടെ എന്താ ചോദിച്ചത് ദീപ രാത്രിക്ക് സമയ അന്ധേരമേ കോൺ എന്താണ് ചമക്കത്തെ ആരാണ് തിളങ്ങുന്നതെന്ന് ചോദിക്കുന്നുണ്ട് മാനെ ദീപാസെ ക്യാ കഹ അമ്മ എന്താണ് പറഞ്ഞു കൊടുത്തത് എന്താണ് പറഞ്ഞു കൊടുത്തത് നീലേ ഗഗൻപർ താരേ ചമക്കത്തെ ഹേ താരേ നക്ഷത്രങ്ങളാണ് അവിടെ തിളങ്ങുന്നതെന്ന് പറഞ്ഞു रोज दिवाली मनाने का तात्पर्य क्या है हमेशा
ചമക്ക് തേരുന്ന എപ്പോഴും തിളങ്ങുക. അതിന്റെ ആൻസർ ടീച്ചർ അയച്ചു തരും. ദെൻ യു ഹാവ് ടു റൈറ്റ് ദീസ് പോർഷൻസ് ആൾസോ, അല്ലെങ്കിൽ യു ഹാവ് ടു കംപ്ലീറ്റ് ദീസ് പോർഷൻസ്. നിങ്ങൾക്ക് ഈ പോർഷൻസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ആരാണ് തിളങ്ങുന്നത് ടീച്ചർ പഠിപ്പിച്ചു, അത് എഴുതിയിരിക്കുക. എന്തുപോലെ തോന്നുന്നു അത് എഴുതുക. ആരോ അസ്തമിക്കുമ്പോഴാണ് രാത്രിയാകുന്നത്. സോ യു ഹാവ് ടു റൈറ്റ് ദിസ്. ഇത് നിങ്ങൾക്ക് എഴുതേണ്ടതായിട്ടുണ്ട്. ഇനി ആകാശ് മേ താരക്കെ അലാവാ ക്യാ ക്യാ ദേഖ്തെ, ആകാശത്തിലെ നക്ഷത്രങ്ങളെ കൂടാതെ എന്തൊക്കെ കാണും, അതിവിടെ എഴുതുക. മൂന്ന് പേര് കൂടി എക്സ്ട്രാ ഉണ്ട്, അത് എഴുതുക. സോ വിലോ ശബ്ദ ഇത് ടീച്ചർ അയച്ചു തരാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഹോംവർക്കായിട്ട് ചെയ്യുക. എന്നിട്ട് നന്ദി പറയാം. ധന്യവാദ്.